അച്ചടി തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ രേഖകൾ എഴുതി സൂക്ഷിച്ചിരുന്നത് ഓലകളിലാണ്. ഓലകളിൽ നാരായൺ കൊണ്ടാണ് എഴുതപ്പെട്ടിരുന്നത്. ഭാരതത്തിന് പുറത്ത് മിക്ക രാജ്യങ്ങളിലും എഴുത്തിനുപയോഗിച്ചിരുന്നത് മൃഗത്തൊലിയാണ്. കടലാസിൻ്റെ കണ്ടുപിടുത്തം അച്ചടിക്ക് വഴിയൊരുക്കി. കടലാസ് നിർമ്മാണത്തിന് ചൈനയാണ് മാർഗദർശിനികൾ. തുടർന്നാണ് അച്ചടി തുടങ്ങിയത്. ഭാരതത്തിൽ അച്ചടി തുടങ്ങിയത് പോർച്ചുഗീസുകാരാണ്. മലയാളം ആദ്യമായി അച്ചടിച്ചത് കേരളത്തിലോ ഭാരതത്തിലോ അല്ലായിരുന്നു, മറിച്ച് യൂറോപ്പിലായിരുന്നു. ഹോളണ്ടിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ ഹോർത്തൂസ് മലബാരിസ് എന്ന ആദ്യ മലയാള ഗ്രന്ഥം അച്ചടിച്ചു. ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരുന്നത് കേരളത്തിലെ വൃക്ഷങ്ങളെക്കുറിച്ചായിരുന്നു. ആലപ്പുഴയിലെ ET അച്യുതനാണ് ഈ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച പുസ്തകം പുറത്തു വന്നത് 1772 ക്ലമന്റ് പിയോണീസ് എഴുതിയ സംക്ഷേപ വേദാർത്ഥമാണ്. ഇത് റോമിലാണ് അച്ചടിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി മലയാളം അച്ചടിച്ചത് ബോംബെയിലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ റോബർട്ട് ഡ്രമണ്ട് എന്ന വെള്ളക്കാരൻ രചിച്ച ഗ്രാമർ ഓഫ് മലബാർ ലാംഗ്വേജ് എന്ന വ്യാകരണ പുസ്തകമാണ് ഭാരതത്തിൽ ആദ്യമായി അച്ചടിച്ച മലയാള ഗ്രന്ഥം. എന്നാൽ ഇത് പൂർണ്ണമായും മലയാള കൃതിയായിരുന്നില്ല, ഇതിൽ ഇംഗ്ലീഷ് ഭാഷയും ഉണ്ടായിരുന്നു. കേരളത്തിൽ അച്ചടിച്ച ആദ്യ മലയാള പുസ്തകമാണ് ചെറുപൈതങ്ങൾക്ക് ഉപകാരാർത്ഥം. ഇത് ഇംഗ്ലീഷിൽ നിന്നും പരിഭാഷപ്പെടുത്തിയെടുത്ത കഥയായിരുന്നു. അതിനാൽ ഇത് ഭാഷയിലെ ആദ്യ ബാലസാഹിത്യ കൃതിയായും കണക്കാക്കപ്പെടുന്നു. പുതിയ നിയമത്തിൻ്റെ മലയാള തർജ്ജിമ അച്ചടിച്ചത് കോട്ടയത്തെ CMS പ്രസ്സാണ്. മലയാള ഭാഷകൾക്ക് ധാരാളം വിദേശ മിഷണറിമാരുടെ സേവനം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യ സ്ഥാനക്കാരനായിരുന്നു ഹെർമൻ ഗുണ്ടർ. സുവർണമയുഗം എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു, പഴഞ്ചൊല്ലുകൾ, ഗീതങ്ങൾ, പാഠമാല, മലയാള ഭാഷാ വ്യാകരണം എന്നിങ്ങനെ ഒട്ടനവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. കൂടാതെ കേരള പഴമ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗ്രന്ഥമാണ്. ക്രിസ്തുമത പ്രചാരണവുമായി ബന്ധപ്പെട്ട ചില ഗ്രന്ഥങ്ങൾ കൂടി അദ്ദേഹം രചിച്ചു. ഹെർമൻ കുണ്ടറിൻ്റെ മിക്ക കൃതികളും പുസ്തകമായത് തലശ്ശേരി മിഷൻ പ്രസ്സിലൂടെയാണ്. കേരളത്തിലെ ആദ്യത്തെ പ്രിന്റിംഗ് മെഷീൻ കൂടിയാണിത്. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ തുടക്കവും ഈ പ്രസ്സിൽ നിന്നായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഫ്രണ്ട്സുമായി ഒപ്പം ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തൂ.